welcome to Zash Vlogs. So, in this episode, we are going to Malappuram ജില്ലയിലെ കരുവാരക്കുണ്ട് അടുത്ത് കേരളാക്കുണ്ട് എന്ന് പറയുന്ന ഒരു വാട്ടർഫാൾസിലാണ്. സോ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം, എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, എന്താണ് നമ്മളിപ്പോൾ കേരളാക്കുണ്ടിൽ ആ റോഡ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇച്ചിരി മോശമാണ്, നിങ്ങൾക്ക് കാണാം റോഡ് ഇച്ചിരി മോശമാണ്. സോ അകത്തേക്ക് നമുക്ക് ഇവിടെ ട്രെക്കിങ്ങിന് ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് ഇച്ചിരി നടക്കാനുള്ളതെന്ന് തോന്നുന്നു. ജസ്റ്റ് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ട്രെക്കിങ്ങിന് ജീപ്പ് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ തന്നെ വണ്ടി എടുത്ത് നോക്കാം, പോകാമെന്നാണ് വിചാരിക്കണേ. ഇപ്പോൾ നടക്കുന്ന വഴിയിൽ സൈഡിലായിട്ട് കണ്ടതാണ് ഈ ഒരു ഇതെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പ്രകൃതിയുടെ ഒരു മാജിക് എന്നൊക്കെ പറയണ പോലെയാണിത് ഈ അവസ്ഥ. കാരണം ഒരു വലിയൊരു വൃക്ഷം, ഒരു വലിയൊരു മരം, നമ്മളെന്താ പറയുക, ഇതിൽ കുറേ പാറക്കെട്ടുകൾ ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുകയാണ്, അതിൻ്റെ വേരുകൾ കൊണ്ട് താങ്ങി നിർത്തി എന്നൊക്കെ പറയുന്നത് ഒരു മാജിക്കൽ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. പ്രകൃതി സ്വയം ചെയ്യുന്ന കുറേ കാര്യങ്ങളിൽ ഒരു പ്രത്യേകതയാണ് അല്ലേ. അങ്ങനെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രൂപത്തിൽ നല്ല ഭംഗിയിൽ വൈഡായിട്ട് ആ പാറയെ മൊത്തം ഇങ്ങനെ കവർ ചെയ്തിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തിയതുപോലെ ഉണ്ട്. അതിൻ്റെ ഫിംഗേഴ്സൊക്കെ യൂസ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത രൂപത്തിലാണ് അതിൻ്റെ വേരുകൾ, അതിൻ്റെ ആ ഒരു ഇത് കാണുന്നത്. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ നടന്നിട്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ട്. കേരളാക്കുണ്ട് എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രളയം ഉണ്ടായല്ലോ, നമ്മുടെ കേരളത്തിലെല്ലാം പ്രളയം ഉണ്ടായ സമയത്ത് ഉരുൾപൊട്ടിയ ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഉരുൾപൊട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ മൊത്തത്തിൽ ഇങ്ങനെ ഉരുൾപൊട്ടി താഴേക്ക് വന്നിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഇത് കുറച്ചും കൂടെ ഭംഗി ഉണ്ടായിരുന്നതാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞത്. അത് മൊത്തം ഉരുൾപൊട്ടിയതിൻ്റെ ആ ഒരു ഡിഫക്റ്റാണ് ഇവിടെ കാണുന്നത്. എങ്കിൽ പോലും അത് അത്ര ഭംഗിയൊന്നും ബാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്തായാലും അതിൻ്റെ മെയിൻ എൻട്രൻസിലാണ് എത്തിയിട്ടുള്ളത്. കേരളക്കുണ്ട് വാട്ടർഫാൾ എന്ന് പറയുന്നത് അതിൻ്റെ മെയിൻ എൻട്രൻസിലാണ് ഉള്ളത്. ഇതിനകത്ത് 20 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ്. അപ്പോൾ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കയറാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് നോക്കാം. ഇതാണ് ഇപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. അപ്പോൾ നമ്മളിങ്ങനെ അകത്തേക്ക് കയറിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ ഇതിൽ ചെറിയൊരു വ്യൂ ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ താഴേക്ക് നിൽക്കുന്നു, ഒഴുകി വരുന്നുണ്ട്. ഇതിലെ ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് താഴേക്ക് പോകുന്നത്. നമുക്ക് ഇറങ്ങി പോവാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഇറക്കൊക്കെ ഇറങ്ങി ഇപ്പോൾ എത്തിയിട്ടുള്ളത് അതിൻ്റെ എൻട്രൻസിൽ ഏകദേശം എത്തി. അപ്പോൾ ഇവിടെ നമ്മളെ വരവേൽക്കുന്നത് തന്നെ ഫാഷൻ ഫ്രൂട്ട് പന്തലിട്ട് നിൽക്കുന്ന ഒരു ഏരിയയാണ്. ഇത് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകാർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത്യാവശ്യം നന്നായിട്ട് കായ്ച്ചിട്ടൊക്കെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോൾ ഈ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മൾക്ക് ഇടയിലൊക്കെ ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ബ്ലഡ് കൗണ്ടിൻ്റെയൊക്കെ ഇഷ്യൂസിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന സാധനം ആണെന്നൊക്കെയാണ് പറയുന്നത്. ഇനി അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴേക്ക് ഇറങ്ങി നോക്കാം. ിലേക്ക് ഇറങ്ങുന്നത് ഇത് അതിലേക്കുള്ളൊരു എൻട്രൻസ് ആണ്. ഇപ്പോൾ താഴെ കാണുന്നതാണ്, ഏകദേശം താഴെയാണ് നമ്മൾ വാട്ടർഫാൾസ്. അതിലേക്ക് വെള്ളം വരുന്നത് ഏകദേശം ഈ ഒരു മലമുകളിൽ നിന്നും ഒഴുകിയിട്ടുള്ള വെള്ളം ഇങ്ങോട്ട് താഴേക്ക് അതിശക്തമായിട്ടുള്ള ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. താഴെ പോയിട്ട് ഹിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ഗർത്തം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയപ്പെട്ടത്. ഈ ഒരു കേരളാക്കുണ്ട് വാട്ടർഫാൾസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് വർഷം പഴക്കമുള്ളതും അതുപോലെ തന്നെ ഇപ്പോഴും ഒരു കേടുപാടും സംഭവിക്കാത്ത ഒരേ ഒരു വാട്ടർഫാൾസാണിത്. അതുപോലെ തന്നെ ഇവിടെ ഏത് കാലത്തും വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. ഇനിയിപ്പോൾ സമ്മർ എടുക്കുകയാണെങ്കിൽ എപ്പോഴാണെങ്കിലും വാട്ടർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണുള്ളത്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം.
ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം, നമ്മൾ വന്ന വഴി ആ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ കാണാം. ഇങ്ങനെ ഈ ഒരു മലമുകളിൽ നിന്ന് വരുന്ന ഈ ഒരു വെള്ളം ആണ് താഴെ വന്നിട്ട് ഈ ഒരു ഏരിയ വന്ന് വീഴുന്നത്. ഇവിടെയാണ് കേരളക്കുണ്ട് എന്നറിയപ്പെടുന്ന ഒരു കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം താഴെ വീണിട്ട് ഉണ്ടായ ഒരു കുഴിയാണ്. അത് നല്ല ഗർത്തമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റും, പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവരൊക്കെ പറയുന്നത് കുറച്ച് കെയർഫുള്ളി ആയിട്ട് വേണം ചെയ്യാൻ, കാരണം ഒരുപാട് അപകട മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള ഒരു ഏരിയ കൂടെയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫാൾസ് തന്നെയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഈ വഴിയൊക്കെ പാസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കാണണം. എനിക്കിപ്പോൾ അതിനകത്ത് കയറാൻ പറ്റില്ല, കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സീസണിൻ്റെ ഇഷ്യൂ ആണ്. കാരണം മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം ഇച്ചിരി സ്ട്രോങ് ആയതുകൊണ്ട് പറ്റില്ല. എനിവേ, അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗം തന്നെയാണ് ഈ ഗാർഡനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.